Hi friends, welcome back to my channel Creative Sport. കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രസൻറ്റ് ചെയ്ത പ്രൊജക്റ്റാണിത്. ഇതാണ് ഓട്ടോമാറ്റിക് ലോണ്ടറി ഡ്രൈയിങ് മെഷീൻ. അതായത് റെയിൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആയിട്ട് നമ്മൾ ആറിട്ട ഉണ്ടാവില്ലേ തുണികൾ, അത് ഓട്ടോമാറ്റിക്കലി ആയിട്ട് ഷീറ്റുള്ള ഭാഗത്തേക്ക് നീക്കും. സെർവോ മോട്ടറൊക്കെ ഉപയോഗിച്ച് സിമ്പിളായിട്ട് ചെയ്തൊരു പ്രൊജക്റ്റാണ്. ഇതിൽ സ്ട്രക്ചർ വരുന്നത് ഞാൻ ഫോം ബോർഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ചെറിയ ചെറിയ ഡെക്കറേഷൻസും കൊടുത്തിട്ടുണ്ട്. ഒരു ഹോം ഇതിലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ ഷീറ്റും കൊടുത്തിട്ടുണ്ട്, കാരണം ഇതും കൊണ്ട് വരുന്നത്. പിന്നെ കമ്പോണൻസ് യൂസ് ചെയ്തിട്ടുള്ളത് റെയിൻ സെൻസർ, ലിഥിയം അയൺ ബാറ്ററി, ജമ്പർ വയർ, സെർവോ മോട്ടർ ആൻഡ് ആർഡിനോ ഉണോ കമ്പോണൻസ് യൂസ് ചെയ്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വർക്കിംഗ് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് റെയിൻ ഡ്രോപ്പ് ഡ്രെയിൻ വരാത്തതുകൊണ്ട് നമുക്ക് വാട്ടർ വെച്ചിട്ടൊന്ന് ആർട്ടിഫിഷ്യലായിട്ട് റെയിൻ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇത് വർക്ക് ചെയ്യും. ഇപ്പോൾ സണ്ണിലേക്ക് പോവും, റെയിനി സണ്ണി. ഇനി ഞാൻ ഇതിൻ്റെ കണക്ഷൻ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കണക്ഷൻ വരുന്നത്. ഞാനൊന്നും കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ റെയിൻ സെൻസർ ഇത് വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടായിരുന്നു നമുക്ക് തരാം. ഇനി നമ്മൾ 3 പിൻസിലേക്കാണ് കൊടുത്തത്. ഫസ്റ്റ് പിൻ എന്ന് പറയുന്നത് VCC നമ്മൾ സാധാരണ പോലെ 5 വോൾട്ടിൽ കൊടുത്തു. സെക്കൻഡ് പിന്ന് ഗ്രൗണ്ട് നമ്മൾ ഗ്രൗണ്ടിലേക്ക് കൊടുത്തു. തേർഡ് പിന്ന് D3. അത് പ്രോഗ്രാമിങ്ങിൽ ഏത് പിന്നാണ് കൊടുത്തത് അതിനനുസരിച്ച് വരും. അപ്പോൾ റെയിൻ സെൻസറിൻ്റെ ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമ്മൾ സെർവോൻ്റെ കൊടുത്തത് ഗ്രൗണ്ട് കൊടുത്തത് ഗ്രൗണ്ടിലേക്ക്, VCCയിലേക്ക്, സിഗ്നൽ കൊടുത്തത് D9ലേക്കാണ്. അപ്പോൾ അത് ക്ലിയറായി കരുതുന്നു. മെയിനായിട്ട് ആ കമ്പോണൻസ് വരുന്നുള്ളൂ. പിന്നെ ബാറ്ററിയും കൊടുത്തു, കേൾപ്പിച്ചു. പ്രോഗ്രാമിങ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും കൂടി കാണിച്ചു. ഓക്കെ എൻ്റെ പ്രൊജക്റ്റ് എല്ലാവരും കണ്ടല്ലോ. റോബോട്ടിക്സിൻ്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ റോബോട്ടിക്സ് ഇൻട്രസ്റ്റ് ഉള്ളവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. റെയിൻ സെൻസറിന് 80 റുപ്പീസേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. വീട്ടിലെടുത്തുള്ള ഇലക്ട്രോണിക്സ് ഷോപ്പിലൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ആൾ, ബൈ.